ഹായ് ഓൾ, വെൽക്കം ടു റീനാസ് കലവറ. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു മത്തി ഫ്രൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു സ്പെഷ്യൽ മത്തി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാൻ ലേറ്റ് ആക്കുന്നില്ല, വീഡിയോയിലേക്ക് ഞാനൊരു 1/2 കിലോ മത്തി ഇവിടെ കഴുകി വൃത്തിയാക്കി മുറിച്ച് വരയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മസാലക്കൂട്ടിലേക്ക് പോവാം. 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ഇരിക്കാം. അതുപോലെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. എപ്പോഴും ഉപ്പ് കുറച്ച് കൂട്ടിയിടുന്നതായിരിക്കും ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് സ്പെഷ്യൽ ചിക്കൻ മസാല. ഒരു 2 ടീസ്പൂണോളം ചിക്കൻ മസാല ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി കൂട്ടിയിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മൾ മത്തിയെ നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നല്ലോണം മാരിനേറ്റ് ചെയ്യണം. കംപ്ലീറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ആ ടൈം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. ഓയിലായ ടേസ്റ്റ് കുറയും. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യും. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം വേണം കറിവേപ്പില. നല്ലോണം ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇടണം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ചതച്ച് അതിലേക്ക് ഇടുക. ഒരിക്കലും നമ്മൾ ഇതിലേക്ക് മത്തി മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ചെയ്യരുത്. ഇതിലേക്ക് വേണം ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ആ വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒന്ന് നല്ലോണം മൂപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മത്തി ഫ്രൈ ചെയ്യാൻ വെക്കുക. ഒന്ന് അതായത് സ്ലോ ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിം ആകുമ്പോൾ പെട്ടെന്ന് നമ്മളത് കറുത്ത് പോവും. അപ്പോൾ സ്ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ മത്തി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ലേ ഔട്ട് ചെയ്യാം. ഒരു ഭാഗം കംപ്ലീറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് മറിച്ചിട്ടിട്ട് കൊടുക്കുക. അടുത്ത മറ്റേ ഭാഗം കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് നമ്മളെ മത്തി ഫ്രൈ. മത്തി കംപ്ലീറ്റ് ആയിട്ട് ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ആ ഒരു ചിക്കൻ മസാലയും ആ വെളുത്തുള്ളിൻ്റെയും ഫ്ലേവർ നമ്മളെ മത്തിക്ക് വേറെ തന്നെ ഒരു രുചിയാണ് തരിക. അപ്പം താങ്ക് യു ആൾ.